ഹായ് ഗൈസ്, നമ്മളിപ്പോൾ മേഘാലയയിലാണ്. ചിറാപുഞ്ചിക്കും ഷില്ലോങ്ങിനും ഇടയിൽ മൗലിംഗ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ആക്ച്വലി ഇന്നലെയാണ് നമ്മൾ അസ്സാമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരെ ചിറാപുഞ്ചിക്ക് പോവാണ്. നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഒരു കടയിൽ കയറി. ചെറിയ കടയാണ്, ലേഡീസ് അടുത്തുതന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് മറ്റേ സമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഒരിക്കലും കുറച്ച് ലിമിറ്റഡ് ഐറ്റംസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും അതിൻ്റെ കൂടെ പൊട്ടാറ്റോൻ്റെ ഒരു മിക്സ്ഡ് സാധനം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കഴിച്ചത്. ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ഇന്നലത്തെ ഫുഡും സൂപ്പർ ആയിരുന്നു. ഗൈസ്, ഓൺ ദ വേ ടു ചിറാപുഞ്ചി. അതിനു മുമ്പ് നമുക്ക് ഇവിടെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡൻ കേവ് ഉണ്ട്. അപ്പോൾ അതുകൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരാൾക്ക് 100 രൂപ ടിക്കറ്റ് ചാർജ്, നമുക്ക് 2 പേർക്കും കൂടി 200, കാർ പാർക്കിങ്ങിന് 20 രൂപ. അപ്പോൾ ടോട്ടൽ 220 രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറി നോക്കാം അതിനുള്ള എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇനി അടുത്തത് വളരെ ഇടുങ്ങിയൊരു വഴിയാണ് കേട്ടോ. ജസ്റ്റ് പോയി നോക്കാം. സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയത് ഞെരുങ്ങിയതാണെന്ന് പറഞ്ഞതാണ്. ഇതില് വെള്ളം കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി പൊളിച്ചാണ് കേട്ടോ. ഇപ്പോഴെന്ന് വെച്ചാൽ ഡ്രൈ സീസൺ അല്ലേ, എല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുന്ന സമയത്താണ് നമ്മളിവിടെ വന്നത്. ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലെ കൂടിയാണ് ഇങ്ങനെ വെള്ളം ഒലിച്ചൊലിച്ചിറങ്ങിയതേ ഇവിടെ താഴത്തേക്ക് എത്തുന്നത് കേട്ടോ. ഗൈസ്, പണ്ട് കാലത്തുണ്ടല്ലോ ഇവിടുത്തെ ട്രൈബ്സ് ഇവിടെ വന്നിട്ട് കുളിക്കുകയും കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് ഒക്കെ ഓരോ സ്പോട്ടിൽ നമുക്ക് ഇവിടെ എഴുതി വെച്ചിട്ട് കാണാം കേട്ടോ. പക്ഷേ എനിവേ എന്തായാലും നല്ലൊരു സ്ഥലം തന്നെ. വാ, ഇത് സൂപ്പർ സ്പോട്ടാണല്ലോ അല്ലേ. നമ്മൾ ആ മോളിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ടേക്ക് എത്തിയിട്ടോ. അടിപൊളി സ്പോട്ട് കേട്ടോ. ടോട്ടലി 11 സ്പോട്ടുകളുണ്ട് ഇവിടെ. ഏറ്റവും കൂടുതൽ വാട്ടർഫോൾസും ഗുഹകളാണ്. അതാണ് ഗാർഡൻസ് ഓഫ് കേവ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കൊടുത്ത ഒരു 200 രൂപയ്ക്ക് വെർത്താണ്. പക്ഷെ മഴക്കാലം ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. മഴക്കാലം കഴിഞ്ഞിട്ടുള്ള ഒരു സീസൺ ഉണ്ടാവില്ല, വാട്ടർഫോളിലൊക്കെ വെള്ളം ഉണ്ടാവും, മൊത്തം പച്ചപ്പായിരിക്കും. ഇപ്പോൾ പിന്നെ എല്ലാം ഒരുമാതിരി ഇങ്ങനെ ഉണങ്ങി വരേണ്ടി കിടക്കുകയാണ്. പിന്നെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ കാടിനുള്ളിൽ കൂടി നടത്താം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി നടത്താം. അതൊക്കെ സ്പോട്ട് നമ്പർ 4. നമ്മൾ ചെന്നെത്തുന്ന എല്ലാ സ്പോട്ടിലും അതിനെക്കുറിച്ചുള്ള ചെറിയ ബ്രീഫ് കൊടുത്തിരിക്കുന്നതാണ്. അതായത് ഖാസി ലാംഗ്വേജ് ആൻഡ് ഇംഗ്ലീഷ് രണ്ടും മിക്സാണ്. ചിലതൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, ചിലതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കണം. പിന്നെ ചില ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ എത്രമാത്രം സത്യമാണെന്നൊന്നും നമുക്ക് അറിയില്ല. ഇപ്പോൾ ഇത് നമ്മളിനിയൊരു ഗുഹയിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്. ഇത് നാച്ചുറലി ഫോംഡ് ആയിട്ടുള്ള കേവാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നാച്ചുറലി ഫോംഡ് ആയിട്ടുള്ള ഒരു ഗുഹയാണെന്ന്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഖാസി ട്രൈബ്സിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് താമസിച്ച് സ്ഥിരമായിട്ട് കിടന്നുറങ്ങിയൊരു ഗുഹയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇതിപ്പോൾ ടൂറിസത്തിൻ്റെ കയ്യിലാണ്. വരുന്ന സഞ്ചാരികൾക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും കൂളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ സാധിക്കുന്നത്. പിന്നെ ഉള്ളിലൊന്നും അധികം വെട്ടവും സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് അതിൻ്റെ ആ ഒരു നാച്ചുറൽ ലുക്കിൽ തന്നെ ഇതൊക്കെ കാണാം. കയറി വരുമ്പോൾ ചെറുതായിട്ട് തോന്നിയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അധികം വെട്ടവും വെളിച്ചൊന്നും ഇല്ല. അതുകൊണ്ടാണ് വിഷ്വൽസ് ഇങ്ങനെ ഇരിക്കണം, ഒരുമാതിരി ഇരുട് പിടിച്ച പോലെ. ഓരോ സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴത്തേക്കും വളരെ ബ്യൂട്ടിഫുൾ ആണല്ലോ കാണാൻ. നിലത്തൊക്കെ ഇവർ ഇതേപോലെ കരിങ്കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചെറുങ്ങനെ ഉറ്റി വീഴുന്നുണ്ട്. സംഭവം എന്തായാലും കൊള്ളാമല്ലേ, ഒരു എക്സ്പീരിയൻസ്. പക്ഷെ ഇവിടെ ഇത്തിരി വെട്ടം കുറഞ്ഞു കേട്ടോ. ഇവർ ഈ 2-3 LED ബൾബുകൾ മാത്രം ഇട്ട് വെച്ചിരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി കളർഫുള്ളായിട്ട് ലൈറ്റുകളൊക്കെ ഇടണമായിരുന്നു. ഈ LED വെട്ടത്തിൽ നമുക്ക് എന്ത് കിട്ടാനാണ് അല്ലേ. നാച്ചുറൽ AC റൂം വിസിറ്റ് ചെയ്താൽ മതി. ഇവിടെ വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കും നല്ല റേറ്റ് ഉണ്ട്. വീഡിയോഗ്രാഫിക്കൊക്കെ 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ വരുന്നവർ അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അതിനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്യാവുന്നതേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. പിന്നെ ഡ്രോൺ എല്ലാത്തിനും എക്സ്ട്രാ ചാർജസ് ആണ്. സ്റ്റെപ്പ് കയറി മുകളിലോട്ടേക്ക് പോവുക. അടുത്ത സ്പോട്ടിലേക്ക് ഇറങ്ങി താഴോട്ട് വരിക. ചിലത് കയറി ഇറങ്ങുക.
ഇതന്നെ കുറെ നേരമായിട്ട് നമ്മുടെ പരിപാടി. സ്റ്റെപ്പുകളാണ് കിടക്കുന്ന കിടപ്പ്. എൻജോയ് എൻജോയ്. എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോണ്ടേ? എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോണ്ടേ? നമുക്ക് കാറും പോകും എവറസ്റ്റ് ബേസ് ക്യാമ്പ്. നമ്മളങ്ങനെ നെക്സ്റ്റ് സ്പോട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു പാറയിൽ ഒരു കൊച്ചിൻ്റെ ഷേപ്പ് കേട്ടോ, അതായത് ഗർഭാവസ്ഥയിൽ കിടക്കുന്ന സമയത്തുള്ള ഷേപ്പാന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറയുന്നത് മദർ നേച്ചർ ഷേപ്പ് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ഏകദേശം ആ ഒരു ഷേപ്പ് തന്നെയാണ്. പിന്നെ മാത്രമല്ല ഇവിടെ കുറച്ച് പേര് പൈസയൊക്കെ വെച്ച് പോയിട്ടുണ്ട്. അതെന്തിൻ്റെ ബേസാന്ന് മാത്രം എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഓരോ ആചാരങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കങ്കാരുൻ്റെ വേസ്റ്റ് ബിന്നായിട്ടുള്ള കങ്കാരു വെച്ചിട്ട് അതിലേക്ക് ആൾക്കാർ പൈസ നിക്ഷേപിക്കുന്നു, അതിൽ തൊട്ട് തൊഴുന്നു. ഇങ്ങനെയാണ് ഓരോ ആചാരങ്ങൾ രൂപപ്പെടുന്നത്. ഇനി അതിനെ ചൊല്ലിയൊരു കഥയുണ്ടാവും. നേരത്തെ ഒരു വലിയൊരു ശില കണ്ടിരുന്നു ആ വലിയൊരു ഗുഹയുടെ ഉള്ളിൽ. അത് നാളെ ആൾക്കാർ ശിവലിംഗാണെന്ന് പറഞ്ഞ് ആരാധിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഒരു മരത്തിൻ്റെ പാലം കണ്ടപ്പോഴേക്കും ഒരാൾ പേടിച്ച് വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതെങ്ങാനും കണ്ടിട്ട് എനിക്ക് വല്ല ഉറപ്പൊന്നുമില്ല. വീണിട്ടുണ്ടെങ്കിൽ നേരെ താഴത്തേക്ക് ഒക്കെയല്ല പോയി. ഇത്ര ആൾക്കാർ വന്നിട്ട് വീണിട്ടില്ല, നീ മാത്രം സ്പെഷ്യലായിട്ട് വീഴുന്നുള്ളതാണ് എൻ്റെ അവസ്ഥ. എവിടെ ആയാലും ചാവണ്ടാണെങ്കിൽ ചാവും. ഈ പാലം അടിപൊളി ഇതാണ്. എല്ലാം മുള വെച്ചിട്ടും മരം വെച്ചിട്ടും ചെയ്തിരിക്കുന്ന. അതിൻ്റെ അടിയിലൊക്കെ നല്ല ഡെപ്തിൽ ഒരു വെള്ളം പോകുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ വെച്ച് കെട്ടി പാലം ഉണ്ടാക്കിക്കണേ. മറ്റേ മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ നല്ല വെള്ളപ്പാച്ചിലുണ്ടാവും അടിയിൽ കൂടി. അതും കൂടി കാണാൻ അടിപൊളിയായിരിക്കും. അത് കഴിഞ്ഞുള്ള തൊട്ടടുത്ത സീസണിൽ വരണം ഇവിടെയൊക്കെ. ചെറിയൊരു ആട്ടൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ നിന്നിപ്പോൾ. അതങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ഉമ ദുബായ്. ഇറ്റ് ഈസ് എ spot of water that comes out from an opening inside a rock. According to the elder locals, the name Davi comes from the fact of water is being used by the locals for keeping them in a good health. ഒരു കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടാക്കിയിട്ടത്. അതിനെ ബേസിലാണ് ഇവിടുത്തെ പേര് എന്നാണ് എഴുതിക്കുന്നത്. നല്ല കൂളാണ് ഇവിടുത്തെ വെള്ളം, ഭയങ്കര കൂളാണ്. ഇത് ഇവർ പറയുന്നത് മരുന്ന് വെള്ളം എന്നാണ്. മരുന്ന് വെള്ളമാണോ മറ്റുള്ള വെള്ളമാണോ എന്നൊക്കെ ഉള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അതിലൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. എന്നാലും ഒരു നല്ലൊരു അനുഭവമാണ്. ഗാർഡൻസ് ഓഫ് കേവ്സിന്റെ അവസാന പോയിന്റ് 11ാമത്തെ ഇവിടെ എത്തിയിട്ടോ നമ്മള്. ഇവിടെ ഹാർട്ട് ഷേപ്പിലായിട്ടുള്ള ഒരു റോക്കാട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമുണ്ട്. കൂട്ടത്തിൽ ഇവിടെയും പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഒരു ബേബീൻ്റെ ഒരു രൂപം കണ്ടിട്ടില്ല, അതേപോലെ തന്നെ ഇവിടെയും. ഈ പൈസ എന്തിനാണോ ഇട്ട് വെക്കുന്നത്? എനിക്ക് മനസ്സിലാത്ത കാര്യം അതാണ്. എന്തെങ്കിലും കുറച്ച് കഴിയുമ്പോഴാണ് ഇതൊക്കെ വല്ല അമ്പലങ്ങളോ അല്ലെങ്കിൽ വല്ല പള്ളികളൊക്കെ ആയിട്ട് മാറും മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ. അങ്ങനെ നമ്മുടെ ഫൈനൽ പോയിന്റും എല്ലാം കഴിഞ്ഞു കിട്ടാ. ഇനി പിന്നെ തിരിച്ച് നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആവുകയാണ്. നമുക്കിനി ചിറാപുഞ്ചിയിലേക്ക് ഏകദേശം 1/2 മണിക്കൂറത്തെ ഡ്രൈവേ ഉള്ളൂ, 15 കിലോമീറ്റർ. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം തന്നെ ധാരാളം വ്യൂ പോയിന്റുകളുണ്ട്. അതായത് വാട്ടർഫാളിന്റെയും നല്ല വ്യൂവിന്റെ ഒക്കെ ഒരു മറ്റേ നമുക്ക് കാഴ്ച കിട്ടുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ എല്ലാം തന്നെ പെയ്ഡ് പാർക്കിങ്ങും പെയ്ഡ് വ്യൂ പോയിന്റാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് വണ്ടിയും പാർക്ക് ചെയ്ത് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു വാട്ടർഫോളും കാണില്ല. കാരണം ഇപ്പം എല്ലാം ഉണങ്ങി വരണ്ടിയിരിക്കുകയാണ്. നമ്മൾ വന്ന സമയം സീസൺ എല്ലാം മാറിപ്പോയി. ശരിക്കും ഞാൻ ആ മേഘാലയയിലെ വാട്ടർഫോൾസിൻ്റെയൊക്കെ പിക്ചറൊക്കെ കണ്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒരു വെള്ളച്ചാട്ടവും ഇല്ല, ഒന്നുമില്ല. ഈ സമയത്ത് ആകെ നൂല് പോലെ വരുന്നത്. നമ്മൾ മറ്റേ ബൈനോക്കുലർ എങ്ങാനും വെച്ച് നോക്കേണ്ടി വരും. ആ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിറാപുഞ്ചിയിൽ എത്തിയിട്ട് ഇപ്പം ഇതേ റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു വീട്ടിൽ നമുക്കിവിടെ സ്റ്റേ കിട്ടി. റൂം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ ഇതേ 2 ഡബിൾ കോട്ട് ബെഡൊക്കെ ഉണ്ട്.
ഈ മേഘാലയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഹോം സ്റ്റേസ് ആണ് ഹോട്ടലിനേക്കാളും കൂടുതൽ. നമുക്ക് എന്താ പറയുക സേഫായിട്ട് സ്റ്റേ ചെയ്യാം, മോർ കംഫർട്ടബിൾ ആണ്. പിന്നെ നമുക്കിവിടെ ഒരു ദിവസത്തേക്ക് 1800 പറഞ്ഞാൽ നമുക്ക് 2 പേർക്കും കൂടിയിട്ട്. എന്തായാലും ചിറാപുഞ്ചി അടിപൊളി സ്ഥലം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള നമ്മുടെ യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും എപ്പിസോഡിൽ കാണാം. സ്റ്റേ ട്യൂൺ. താങ്ക് യു.